അപ്പൊ നമ്മുടെ മാവേലിക്കിന് ഒരു ന്യൂ ഇയർ ഒക്കെ ആയി മാറിയിട്ടുണ്ട് കേട്ടോ. ഏ പഴയ തോഴി, എന്തൊക്കെയുണ്ട് വിശേഷം? നിന്റെ കുഞ്ഞുങ്ങൾക്ക് സുഖമാണോ? ഏ എന്താടി നോക്കുന്നേ? ഇവിടെ കുട്ടി ഇവിടെ. അപ്പൊ മച്ച, മാവേലിക്കര ഫെസ്റ്റ് കണക്കാണ്. അപ്പം കണ്ണാണി മാറ്റാം. മാവേലിക്കര ഫെസ്റ്റ് കണക്കാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇതായിട്ടും കണ്ടിട്ടില്ല കേട്ടോ. സോ അപ്പം നമ്മൾ മാവേലിക്കര ഫെസ്റ്റ് കാണാൻ വേണ്ടി ഞാൻ പോകുന്നു. എന്നിലെയും കണ്ണൻ്റെയും കുട്ടിത്തം എതിരായിട്ട് പോവാത്തത് കൊണ്ട് കുറച്ച് നേരം നമ്മൾ കുട്ടികളായി സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അയ്യോ, അതുകൊണ്ട് വരുന്നത് എൻ്റെ അമ്മ. പിന്നെ ആര് സിനിമ നടന്നേ ഇങ്ങനെ? പിന്നെ ആര് ഇതൊക്കെ കേട്ടോ, ആറ്റിറ്റ്യൂഡ് ഇതൊക്കെയാ. കണ്ണാ, വലിയ രസമൊന്നും ഇല്ല, അപ്പം പോവാം. നമ്മൾ മാവേലിക്കര ഫെസ്റ്റിന് ഫ്രണ്ടി വന്നിട്ടുണ്ട്. ഇതാണ് കേട്ടോ എൻ്റെ കബാടം. അപ്പം നമുക്ക് നേരെ ഇതിനകത്തേക്ക് കയറാം. സോ ടിക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ടിക്കറ്റൊക്കെ ആ സൈഡിലാണ്. കുറച്ചുകൂടി നൈറ്റ് ആയാലേ ഇവിടുത്തെ കറക്റ്റ് ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. നമ്മൾ നൈറ്റ് ചെയ്യുന്നിട്ട് എന്തായാലും വീഡിയോ കാര്യങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ നേരെ അകത്തേക്ക് കയറാൻ പോവാം. എന്താണ് ഇതിനകത്ത് നിൽക്കുന്നതെന്ന് കാണിച്ചു തരാം. എനിക്കറിയില്ല, ഇവിടെ നിൽക്കുമ്പോൾ ആനയുടെ ഒക്കെ സൗണ്ട് കേൾക്കുന്നുണ്ട്. ആനയുണ്ടോ എന്ന് നോക്കാം. ഇംഗ്ലീഷ് അറിയാത്തവർക്കും അത് പഠിക്കാൻ ആഗ്രഹമുള്ളവർക്കും ടിജൂസ് അക്കാഡമി ഉണ്ട് കേട്ടോ. നമ്മുടെ മാവേലിക്കര തിരുവല്ലയിലാണ് ഇവരുടെ ബ്രാഞ്ചുകൾ വരുന്നത്. അപ്പോൾ പഠിക്കാൻ താല്പര്യമുള്ളൂ, നേരെ പോയി അഡ്മിഷൻ എടുത്തോ കേട്ടോ. നല്ല ഓഫറുണ്ട് ഇപ്പം. അപ്പോൾ നമ്മുടെ മാവേലിക്കര ഒരു ന്യൂ ഇയർ ഒക്കെ ആയി മാറിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട്, അതായത് നല്ല രസമുണ്ട് കേട്ടോ. ഈ ഒരു ആർട്ട് കാണുമ്പോൾ തന്നെ അറിയാം നല്ല രസമുണ്ട്. വളരെ ഭംഗിയായിട്ട് തന്നെ അവർ ചെയ്തിട്ടുണ്ട്. ഫോട്ടോ സെക്ഷൻ റീൽസ് എടുക്കാനും ഈ അടുത്ത മാസം വരെ ഇവിടെ ഈ സ്ഥലം ഉണ്ട് കേട്ടോ. ജസ്റ്റ് 60 രൂപ മാത്രമേ ഉള്ളൂ. ജസ്റ്റ് ഇങ്ങോട്ട് നിന്ന് കയറുന്നതിന് അടിപൊളി ക്രിയേറ്റിവിറ്റി ആണ് കേട്ടോ. ഈ ഒരു ഫോട്ടോ കാര്യങ്ങളൊക്കെ വീഡിയോസ് എടുക്കാനായാലും ഒരുപാട് വളരെ ഭംഗിയുള്ള കുറേ ഇതാണ് ചെയ്തിട്ടുണ്ട്. ആർട്ട് സൂപ്പറാണ്. ഈ ആർട്ട് ചെയ്ത ആളെ സംസാരിക്കണം കേട്ടോ. വളരെയധികം അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. നല്ല ഒറിജിനലായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ ലൈവായിട്ട് ഫോട്ടോസ്, അതായത് ഓരോ സെക്ഷനിലും ഫോട്ടോസ് എടുക്കാനായിട്ട് ഈ മച്ചാനെ കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. മച്ചാ, നമ്മുടെ വീഡിയോ കൊണ്ടുവരുന്ന ആൾക്കാർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് കേട്ടോ. ഓക്കെ, ഇവിടെ അതുപോലെ ലൈവായിട്ട് തന്നെ ഫോട്ടോ എടുക്കും. അതുപോലെ തന്നെ അവർ പ്രിൻറ്റും ചെയ്ത് തരും കേട്ടോ. ഇതുപോലെ ഓരോ പാർട്ടി ഇതുപോലെ ഓരോ ഓരോന്നിനും ഓരോ റേഞ്ചാണ്. ഓരോ ഫ്രെയിമിനും ഓരോ റേഞ്ചാണ്. സ്പോട്ടിൽ തന്നെ സാധനം തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ മച്ച, ദേ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒരുപാട് ആനിമൽസിൻ്റെ, നമ്മുടെ ആഫ്രിക്കൻ ആന തൊട്ട് സീബ്രയുണ്ട്, അതുപോലെ പുലി കണ്ടല്ലേ, പുലി അടുത്ത്, അതെന്താന്ന് കമൻ്റ് ഇട്ടേക്കണേ, എനിക്ക് അത് മനസ്സിലായിട്ടില്ല. അതുപോലെ സിംഗം ഉണ്ട്, ചിമ്പാൻസി, ഇത് കരടിയാണോ? ഞങ്ങളെ കരടിയാണോന്ന് ഒരു ഡൗട്ടുണ്ട്, പക്ഷേ ചിമ്പാൻസിയാണ്. അതുപോലെ കടുവ വെറൈറ്റി, എനിക്കിവിടെ ഏറ്റവും അടിപൊളിയായിട്ട് തോന്നിയത് ഈ കങ്കാരുവിനെയാണ് കേട്ടോ. ഒരു വെറൈറ്റി കങ്കാരുവാണ്, പക്ഷെ കുഞ്ഞുങ്ങളെ പറ്റിക്കാൻ കേട്ടോ. ഇത് വെച്ചിട്ട് പിള്ളേരെ ഈസി ആയിട്ട് പറ്റിക്കാൻ പറ്റും. അതുപോലെ തന്നെ ദേ പഴയ ഹാൻഡിക്രാഫ്റ്റ് സാധനങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. ഇതെന്താണ്? മലപ്പുറം കത്തി. എന്നിട്ട് എവിടെ കത്തി? എവിടെ? അതുപോലെ ദേ വിലങ്ങ്, പഴയ കാലത്തെ വിലങ്ങ്. ഇത് ബുദ്ധൻ്റെ ഒരു സാധനമാണ് കേട്ടോ. ഇതിട്ട് ഇങ്ങനെ കറക്കി കഴിഞ്ഞാൽ ഇത് സൗണ്ട് കേൾക്കും. ഞാൻ കേൾപ്പിച്ചാരാ ഇത്, വെയിറ്റ്. കേക്കുന്നില്ല, പണി അറിയാത്ത. എങ്ങനെയായിരുന്നു ഇത് കട്ട് ചെയ്തരാ?
അറിയാറുക വേണം കറകാൻ. ഓക്കെ, തിരുവിതാംകൂർ രാജ്ഞി ഉപയോഗിച്ച പേഴ്സ്. ഓക്കെ, ഇതാണ് കേട്ടോ പേഴ്സ്, തിരുവിതാംകൂർ രാജ്ഞി ഉപയോഗിച്ച പേഴ്സാണ് കേട്ടോ. ഓപ്പൺ ചെയ്യാൻ പറ്റുമോ ബ്രോ ഇത്? മരിച്ചടക്കല്ലേ മോഹൻലാൽ വണ്ടി ആ സിനിമയ്ക്ക് അത് ഉപയോഗിക്കുന്നത്. ഇതിനകത്തുണ്ട് കേട്ടോ. ആ ഇത് ഇത് മറ്റേ സാധനം കേട്ടോ. ക്ലിയർ അല്ല പക്ഷെ കുഴപ്പമില്ല. ഓക്കെ, അങ്ങനെ പാട്ട് പാടിയാ. പണ്ട് കാലത്ത് പാട്ട് പാടിക്കൊണ്ടിരുന്ന മൈക്കാണ് കേട്ടോ. എന്തോ ആണിത്, ഇത് അറിയാവുന്നവരൊക്കെ കമന്റ് ചെയ്യണം കേട്ടോ. ഇത് പിന്നെ വാളിന്റെ ആണെന്ന് തോന്നുന്നു കേട്ടോ. പിടി പിടി വാളിന്റെ പിടി, അതും അപ്പൊ വാളിന്റെ, ഇതും വാളിന്റെ പിടിയാ. നശിപ്പിക്കണം. അതുപോലെ പണ്ട് കാലത്ത് ഒരു വലിയ മഴ വന്നിട്ടുണ്ട്. അലാമുദ്ദീന്റെ അത്ഭുതങ്ങളൊക്കെ ഇത് നമുക്കൊന്ന് ഒരച്ച് വല്ലതും വരുമോ നോക്കിയാൽ. വലിയ പൂത ഇവിടെ ഇപ്പൊ വേറെ പൂതം വരില്ല. സോറി, നമുക്ക് ഇതൊന്ന് ഒരച്ച് നോക്കിയാലോ ഇതെങ്ങനെ ഒരക്കുന്നേ. ഇത് പിന്നെ നമ്മുടെ 2000 അല്ല 90 കിഡ്സിനൊക്കെ അറിയാവുന്ന സാധനമാണ്. ഇപ്പോഴും ഇതിപ്പം വരുന്നുണ്ട് ട്രെൻഡിങ് ആയിട്ട് കേട്ടോ. ഉപ്പ് സോറയുടെ ഫോണ് വരുന്നുണ്ട്, വെറൈറ്റി കുറച്ച് ഫോണ് വരുന്നുണ്ട് കേട്ടോ. ഇത് നമ്മുടെ കെ എസ് ആർ ടി സിയിലും പിന്നെ മീൻ വണ്ടിയിലും വരുന്നുണ്ട്. ഗൂഗിള് പറ്റുന്നില്ല. അതുപോലെ കുറെ ടൈപ്പ് റേഞ്ചർ പഴയ കാലത്തെയാണ് കേട്ടോ. ഈ ഇസ്തിരിപ്പെട്ടി ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ഈ ഇസ്തിരിപ്പെട്ടി ഞാൻ കണ്ടിട്ടില്ല. ഇതൊരു പുകയൊക്കെ വരുന്ന ടൈപ്പാണ് കേട്ടോ. ഇത് നമ്മൾ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. ഈ ടൈപ്പ് ചിരട്ട ഇട്ടിട്ടുള്ള ഇത് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ സ്വന്തം പഴയ കാലത്തെ സൈക്കിളിൻ്റെയൊക്കെ ലൈറ്റും ഡൈനോമയൊക്കെയാണ്. മൃദംഗം, പിന്നെ അതുപോലെ ഇതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല, പേരറിയത്തില്ല. ഹാർമോണിയം, പഴയ സാധനങ്ങൾ, സ അങ്ങനത്തെ സാധനങ്ങളൊക്കെ, ഇങ്ങനെ കുറേ ഐറ്റംസ് ഇവിടെ ഉണ്ട് കേട്ടോ. അതുപോലെ പഴയ കാലത്തെ ഫോണ്, ടോർച്ച്, മൊബൈൽ ഫോണുകൾ. ഇത് ഈ കാലത്തെ ചൈന ഫോണാണ് കേട്ടോ. ഇതാരും ഇവിടെ പറ്റിക്കാൻ വെച്ചത്. ഇതിപ്പോൾ ഈ അടുത്ത സമയത്ത് ഇറങ്ങിയതാണ് ഈ ചൈന ഫോൺ. ഒരു 10 വർഷമായി കാണും. ഓക്കെ, പിന്നെ ക്യാമറ, പഴയ ടി വി, എൻ്റെ ഇതുപോലത്തെ ചെറിയ കാസറ്റ് ഒന്നും ഞാൻ അതിലായിട്ടും കണ്ടിട്ടില്ല കേട്ടോ. കാരണം നീ കണ്ടിട്ടുണ്ടോ ഇങ്ങനത്തെ ചെറിയ കാസറ്റ് ഞാൻ കണ്ടിട്ടുണ്ടോ? ഇതിനകത്തിരുന്ന ഓക്കെ, അതിൻ്റെ ഇതാണ് കേട്ടോ. ഇത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഇത് ആദ്യമായിട്ട് കാണുക. അത് ഓക്കെ, നൈസായിട്ടുണ്ട്. പിന്നെ ചെലങ്ക, ചെറിയ ചെറിയ പാത്രം, ആഭരണങ്ങൾ, അതുപോലെ ഒരുപാട് വെറൈറ്റി നിലവിളക്കുകൾ കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. അതുപോലെ റാന്തൽ, പെട്രോൾ മാക്സ് നമ്മുടെ പണ്ടത്തേക്ക്. ഇത് എന്താണ്, നമ്മുടെ ചായക്കടയിലെ ഇതാണല്ലോ, ചായ ഉണ്ടാക്കുന്ന ഐറ്റമാണെന്ന് തോന്നുന്നു കേട്ടോ. അതുപോലെ കിണ്ടി, വെറൈറ്റി കിണ്ടീസ്, കുഞ്ചം അങ്ങനെ പറയും കേട്ടോ, കുജം. പിന്നെ കിണ്ണം, കിണ്ണക്കുടുക്ക, ഇതെന്ത് യൂസാണെന്നൊന്നും എനിക്കറിയത്തില്ല. പിന്നെ നമ്മുടെ പണ്ട് കാലത്ത് ഈ മണ്ണെണ്ണ കിളക്കാകുന്ന സാധനങ്ങളില്ലേ, അതിൻ്റെ ഓരോ അളവുകളാണ് കേട്ടോ ഇതൊക്കെ. ഇത് പിന്നെ നമ്മുടെ ശങ്കരൻതമ്പിയുടെ വടിയാന്ന് തോന്നുന്നു. അധികം കാലമായിട്ട് വടിയൊക്കെ ഇങ്ങനെ ഇത് കണ്ടില്ലേ, പഴയ കാലത്തെ ലോക്കുകളും പൂട്ടുമൊക്കെയാണ് കേട്ടോ. താക്കോല്, കണ്ട പഴയ കാലത്തെയാണ് കേട്ടോ. അതുപോലെ ഒരുപാട് കച്ചവടക്കാരുണ്ട് കേട്ടോ. ഓരോ കടകളും ഓരോ രുചികളുമായിട്ടൊക്കെ ഒരുപാട് സാധനങ്ങളുണ്ട്, വെറൈറ്റി. എന്താ ബ്രോ മേടിക്കില്ല, ടേസ്റ്റ് ചെയ്യാൻ തരുമോ? ഓക്കെ, ടേസ്റ്റ് നോക്കാൻ തരും അല്ലേ. ഓക്കെ, പക്ഷെ മേടിക്കത്തില്ല. പക്ഷെ മേടിക്കൂല. ഒരു കിലോ സാമ്പിൾ വരുമോ? 10 കിലോ മേടിച്ച വേണ്ട ബ്രോ. ഒരു നുള്ള് കിട്ടുമോ സാമ്പിള്? ഓക്കെ, പാവം നമുക്കൊരു നുള്ള് തന്നിട്ടുണ്ട് കേട്ടോ. അത് അവൻ എടുത്തോണ്ട് പോയി തരത്തില്ല. ഓക്കെ, നമുക്ക് പാവം തന്നു. ചേട്ടൻ്റെ പേരെന്താ കേട്ടോ? പേരെന്താ?
എവിടുന്ന വരുന്നേ? കൊല്ലത്തു നിന്ന്. ഓക്കെ, എന്തോരം ടൈപ്പ് മിഠായികളുണ്ട് കേട്ടോ? 50 ടൈപ്പോളം ഉണ്ട് അല്ലേ? ഇതാണ്ടല്ലേ 50 ടൈപ്പോളം മുട്ടായി ആണെങ്കിൽ സ്റ്റോളിലുള്ളത് കേട്ടോ. പുളിമുട്ടായല്ലേ ഇത്? പുളിമുട്ടായി, ഗ്യാസ് മുട്ടായി, ഇതെന്തായിരുന്നു? ഇതിനകത്ത് കപ്പലണ്ടി അല്ലേ? ഓക്കെ, കടലയുള്ള മുട്ടായി. ഇതിനകത്ത് പൈസ വരുമായിരുന്നോ? ഇപ്പം വരുമോ പൈസ? ഇത് ഇപ്പം പൈസ ഇല്ല. ഇതൊക്കെ ഇതിനകത്ത് സിഗരറ്റാണോ വരുന്നത്? അല്ല, സിഗരറ്റ് പോലത്തെ മുട്ടായാണോ ഇതിനകത്ത്? സെയിം സാധനം സിഗരറ്റ്. ഓക്കെ, ആ ഇതൊക്കെ ഇല്ല കേട്ടോ. ഇതൊന്നും ഞാൻ കഴിച്ചായിട്ട് പോലും ഓർമ്മയില്ല. ഞാൻ ന്യൂ ജനറേഷൻ, ഞാൻ പഴയ ആളാ, ഇപ്പോഴും പിടിച്ചു നിൽക്കുന്നേ ഉള്ളൂ. പിന്നെ കപ്പലിന് മുട്ടായി, തേൻമുട്ടായി, അതിന്റെ പേരെന്തായിരുന്നു ഇത്? ആ പൊരിയുണ്ട. ഓക്കെ, പൊരിയുണ്ട വെച്ചോ. അങ്ങനെ കുറേ വെറൈറ്റി സാധനങ്ങളുണ്ട് കേട്ടോ മുട്ടായി ഐറ്റംസിൽ. ഇതെന്ത് മുട്ടായി? ചക്കക്കുരു വേണോ? ശരിക്കും ചക്കക്കുരു അതെ ഷേപ്പിലുള്ള അല്ലേ? അതുപോലെ പഴയ കാശ് മുട്ടായി ഉണ്ട് കേട്ടോ. ഇതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്, ഇതൊക്കെ കുഞ്ഞുനാളിൽ പോയി മേടിച്ചിട്ടുള്ളത് നമ്മുടെ സുരേഷേൻ്റെ കടയിൽ നിന്ന്. അതുപോലെ കുറേ വെറൈറ്റി അച്ചാറ്, അതുപോലെ അച്ചാറുണ്ട് നെല്ലിക്ക, എല്ലാം കണ്ട കൊതി വരും കേട്ടോ. മാങ്ങ, നമ്മൾ വെളിതെടുത്തപ്പം ചേട്ടൻ ഏറ്റവും ചെറുതെടുത്ത് വന്നിരിക്കുന്നു. ഇത് ഇവിടെ വന്നപ്പോൾ നമ്മുടെ ഒരു സബ്സ്ക്രൈബറിനെ കണ്ടിട്ടുണ്ട് കേട്ടോ. ഹായ് ചേട്ടൻ്റെ പേരെന്തുവായിരുന്നു? വീട് എവിടെയാ? കൊല്ലത്ത്. എവിടെ? വീഡിയോസ് ഒക്കെ കാണാറുണ്ടോ? കൊള്ളാവോ? അത്ര കേട്ടാ മതി. ഇതുപോലെ കുറെ വെറൈറ്റി പപ്പടങ്ങളുണ്ട് കേട്ടോ, കുട്ടി പപ്പടങ്ങളാണ് എല്ലാം കേട്ടോ. ഇതൊക്കെ ഉണ്ടാക്കിയിട്ടേക്കുന്നാണ് കേട്ടോ? അല്ലല്ലേ, ഉണ്ടാക്കിയതപ്പ ഏതാ? ഇതല്ലേ സാമ്പിൾ? ഇതല്ലേ തക്കാളിയോ? ഓക്കെ, തക്കാളി പപ്പടമാണ് കേട്ടോ. ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കട്ട് ചെയ്തടാ, അത് കട്ട് ചെയ്തോ, അത് കട്ട് ചെയ്തോ. ഇത് തക്കാളി പപ്പടമാണ്. ഇനി ഇവിടെ വിശന്നിരിക്കേണ്ട കാര്യമില്ല, എല്ലാവർക്കും ഫുഡ് സെക്ഷനും ഉണ്ട്, ഐസ്ക്രീമിൻ്റെ ഒരു സെക്ഷൻ, അതുപോലെ തന്നെ ബജിക്കടകൾ എല്ലാം ഉണ്ട്, വിശ്രമിക്കാം. അതുപോലെ ഒരുപാട് ഗെയിമിംഗ് സെക്ഷനും കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ ഇവിടെ. ഇത് നമ്മുടെ ഇതിനകത്തേക്കൊക്കെ സാധനങ്ങൾ എറിഞ്ഞ് നമുക്ക് എടുക്കാം. നമ്മുടെ മിന്നൻ മുറിലേക്ക് അത് കണ്ടിട്ടില്ലേ? നമുക്ക് ഗെയിമിങ്ങിലേക്ക് കിടക്കാം. നമുക്കവിടെ ഇത്ര ഗ്ലാസ് വെച്ചിട്ടുണ്ട്, അത് 3 പന്ത് തരും. ആ പന്ത് വെച്ചിട്ട് ഈ പന്ത് വെച്ചിട്ട് അത് എറിഞ്ഞ് വീഴുക. വീഴ്ത്തെന്ന് പറഞ്ഞാൽ വീഴ്ത്തിയിരിക്കും, മറ്റേ നമ്മൾ എറിഞ്ഞു വീഴ്ത്താൻ മെടുക്കണമെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഇനി നമുക്ക് ഇവിടെ ഈ സെക്ഷൻ നോക്കാം. ഗ്ലാസ് നമുക്ക് എറിഞ്ഞ് വീഴുന്നത് അത് ഉന്നം മതി. ഇത് അങ്ങനല്ല, ഇത് എവിടെയെങ്കിലും വീണ് കഴിഞ്ഞാൽ തെറിച്ചു പോകും, അത് സ്പ്രെഡായ സീനാണ്. പക്ഷേ ഗെയിം ഇൻട്രസ്റ്റിംഗ് ആണ് കേട്ടോ. ഇതുപോലത്തെ കുറേ ഗെയിമും കാര്യങ്ങളും ഉണ്ട് ഇവിടെ. വേറെ കുറേ ഗെയിമിംഗ് ഉണ്ട്, ഇത് കണ്ടില്ലേ? പിള്ളേരൊക്കെ ഗെയിം കളിച്ചോണ്ടിരിക്കുക ഇവിടെ. അതുപോലെ നല്ല കറുത്ത കുരുതയുണ്ട് കേട്ടോ, കുരുതപ്പുറത്തും കയറാം. പിന്നെ ഗെയിമിംഗ് സെക്ഷൻ ഇഷ്ടം പോലെ കാര്യങ്ങളുണ്ട്, കുഞ്ഞുങ്ങൾക്ക് പറ്റിയതും വലിയവർക്ക് പറ്റിയതും. ഇതൊക്കെ നമ്മളെ പോലെ മുതുകന്മാർക്കും പറ്റും കേട്ടോ, അടിപൊളി എൻ്റർടൈൻമെൻറ്റ് ഭയങ്കരമാണ്, നല്ല ഭംഗിയുള്ള, ഐ മീൻ നല്ല ക്യൂട്ട്. കുറേ ഗെയിമിംഗ് സെക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് അതിലൊക്കെ കയറാം. പിന്നെ നമ്മുടെ മരണക്കിണർ, അത് ഇന്ത്യയിലെ ഏറ്റവും നമ്പർ 1 ഗ്രൂപ്പിൻ്റെ ആണ് കേട്ടോ ഈ മരണക്കിണർ വരുന്നത്.
അടുത്ത നമുക്ക് ഇതേ കേറാം കേട്ടോ, അതെന്തായാലും സൂപ്പർ ആയിരുന്നു. ഇതതിനപ്പുറമായിരിക്കും. അങ്ങനെ ഞങ്ങൾ കേറിയൊക്കെയാണ്. ഒരു ഹായ് തരുമോ? മണ്ടയ്ക്കല്ലുമ്പോ ഇതൊക്കെ കാണത്തില്ല. ഹായ്ദാ, ഹായ് ഹായ് ഹായ്. ഓക്കെ, കേറിക്കൊണ്ടിരിക്കട്ടോ. ഏയ്, പേരെന്താ? എവിടാ വീട്? കാരണമേലു. ഓ മൈ ഗോഡ്, നാട്ടിൽ തിരികെ വന്നിട്ട് വരുമല്ലോ. എന്നിട്ട് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല അല്ലേ? എനിക്ക് പേടിയില്ല. എന്തോ എങ്ങനെ പിള്ളേരങ്ങളെ വാട് വെക്കൂടാ തലയിലോട്ട്. അയ്യേ പേടിച്ചു പറയും, അയ്യേ പേടിച്ചു പറയും. കൂടാരുമില്ലല്ലോ അല്ലേ? ആളല്ലേ. നല്ല രസമുണ്ടല്ലേ. ഇതിനകത്ത് വീഡിയോ എങ്ങനെ കിട്ടുമെന്ന് നിങ്ങൾക്ക് അറിയത്തില്ല. കാരണം എന്ന് വെച്ചാൽ ഇത് ഭയങ്കരമായിട്ട് ഒട്ടത്തേക്ക് അടിക്കും. അപ്പം കണ്ണിന് ഭയങ്കര പാടായിരിക്കും വീഡിയോ എടുക്കാൻ. ഞാൻ ചത്ത്. നീ ചത്ത്, അതെനിക്കറിയാം. അപ്പം ഉള്ളതുപോലൊക്കെ കാണാം, പക്ഷെ സംഭവം പൊടിയായിരിക്കും, പേടി വരും. അങ്ങനെ ഞാൻ ഒരിടത്ത് ക്യാമറ പിടിച്ചേക്കും, നീ ഇടയ്ക്ക് അവിടെ കറങ്ങി വന്നാണ് പറ്റുള്ളൂ. കിട്ടണ്ടേ? മച്ചാ അടിപൊളിയായിരുന്നു കേട്ടോ, എല്ലാം അടിപൊളിയായിട്ട് പോയി. കാര്യങ്ങളൊക്കെ എൻ്റർടൈൻമെൻ്റ് ആയിരുന്നു, നല്ല രീതിക്ക് എൻ്റർടൈൻമെൻ്റ് ഉണ്ട്. കുഞ്ഞുങ്ങൾക്ക് എൻജോയ് ചെയ്യാനുള്ളതുകൊണ്ട്, വലിയവർക്ക് എൻജോയ് ചെയ്യാനുള്ളതുകൊണ്ട്, എല്ലാ രീതിയിലും അടിപൊളിയാണ്. എൻ്റെ കറക്ക് എതിരായിട്ട് മാറിയിട്ടില്ല. സോ എല്ലാവരും വരാൻ നോക്കുക കേട്ടോ, മാക്സിമം വരാൻ നോക്കുക. എങ്ങനെയുണ്ടായിരുന്നോ? എല്ലാവരും മാക്സിമം വരാൻ നോക്കുക, അടിപൊളി പരിപാടിയും കാര്യങ്ങളോ സൂപ്പറാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണണമേ. ബൈ വാച്ച.